ബേർഡ്സ് കേജാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് വീഡിയോസൊക്കെ കാണുന്നത്. ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഗൈസ്, നമ്മളെ കേജിൻ്റെ ഓവറാൾ ലുക്ക് ഇങ്ങനെയാണ്, കണ്ടില്ലേ ഗൈസ്? അപ്പോൾ ഗൈസ്, നമ്മൾ കേജ് ചെയ്തിരിക്കുന്ന 2 പാർട്ടാക്കിയാണ്. ഒന്ന് ഫിഞ്ചസിനും ഒന്ന് ലവ് ബേർഡ്സിനുമായിട്ടാണ് നമ്മൾ ഈ 2 കേജ് ഒറ്റ ഇതിലായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ കേജിൻ്റെ ഓയിലായിട്ട് നമ്മൾ ഓടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചുറ്റിലും നമ്മൾ ഇതുപോലത്തെ ബ്ലാക്ക് ഷീറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ മഴ പെയ്യുമ്പോൾ അകത്ത് വെള്ളം കയറാതിരിക്കാനാണ് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഗൈസ്, സ്റ്റേജിൻ്റെ 4 സൈഡ് നമ്മൾ ഇതുപോലത്തെ ബ്ലാക്ക് ഷീറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതുപോലെ റോൾ ചെയ്ത് വയ്ക്കാൻ പറ്റും. ഗൈസ്, നമ്മൾ കേജിൽ യൂസ് ചെയ്തിരിക്കുന്ന ഇതുപോലത്തെ ഗ്രീൻ നെറ്റാണ്. ഇതുപോലെ നമ്മൾ പാർട്ടീഷനും ഗ്രീൻ നെറ്റ് വെച്ചാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഇടയ്ക്കായിട്ട് നമ്മളൊരു ഷീറ്റ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. അല്ല ഗൈസ്, ഇതുപോലത്തെ ഒരു പച്ച നെറ്റ് വെച്ചാണ് നമ്മൾ ഈ കേജ് ഫുള്ളൊന്ന് ചെയ്തിരിക്കുന്നത്. ലവ് ബേർഡ്സിന് ആവശ്യമായിട്ടുള്ള പോട്ടുകൾ നമ്മൾ കേജിൽ സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡോറ് സെറ്റ് ചെയ്തിരിക്കുന്ന ഇങ്ങനെയാണ്. ഒരു വലിയ ഡോറും അതിൻ്റെ താഴെ ചെറിയ ഡോറും. ഇത് നമുക്ക് തീറ്റയോ വെള്ളം എന്തെങ്കിലും വയ്ക്കാനാണ് ഇങ്ങനത്തെ യൂസ് ചെയ്തിരിക്കുന്നത്. മറ്റേത് നമുക്ക് പോട്ടോ നമുക്ക് അകത്ത് കയറാണ്ട വല്ല ആവശ്യവും വന്നാൽ മാത്രമേ അത് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ആ ഒരു മെത്തേഡിലാണ് നമ്മൾ ഈ ഡോറ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് ഈ വലിയ ഡോറും നമുക്ക് ഓപ്പൺ ചെയ്ത് നമുക്ക് അകത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് കയറാൻ പറ്റും. നമ്മൾ കേജ് ഫുള്ളായി ചെയ്തിരിക്കുന്ന ഒരു സ്റ്റീൽ പൈപ്പ് വെച്ചാണ്, ഇതുപോലത്തെ സ്ക്വയർ ഷേപ്പിലുള്ള സ്റ്റീൽ പൈപ്പ് വെച്ചാണ് നമ്മൾ മൊത്തം ചെയ്തിരിക്കുന്നത്. ഗൈസ്, നമ്മൾ ഗ്രീൻ നെറ്റ് ഇതിൽ വെൽഡ് ചെയ്തല്ല ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലത്തെ ചെറിയ സ്ക്രൂസ് വെച്ചാണ് മൊത്തത്തിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് ഈ ഗ്രീൻ നെറ്റിനെ. എല്ലായിടത്തും നമ്മൾ ഇതുപോലത്തെ സ്ക്രൂ ചെയ്താണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. താഴ്ഭാഗത്തും നമ്മൾ ഇതുപോലത്തെ ഗ്രീൻ നെറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഡബിളായിട്ടാണ് വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ തീറ്റയൊക്കെ വയ്ക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റ് എല്ലാം താഴെ പെട്ടെന്ന് പോകാനാണ് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കേജ് അത്യാവശ്യം വലിപ്പമുണ്ട്, അതുകൊണ്ട് ലവ് ബേർഡ്സിന് ഈസി ആയിട്ട് പറക്കാൻ പറ്റും. അകത്ത് നമ്മൾ അവർക്ക് ഇരിക്കാൻ വേണ്ടിയുള്ള സ്റ്റിക്കുകളും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഓവറാൾ കേജിൻ്റെ ലുക്ക്. നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് വേണമെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു കിടിലൻ വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.